നമസ്കാരം എൽസിസ് ടേസ്റ്റി കിച്ചന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പൂ പോലെ മൃദുലമായ ദോശയും ഇഡലിയും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശ ഇഡലി മാവാണ്. ഇതിന് പ്രധാനമായും മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യമായി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഉഴുന്നെടുക്കാം. ഇത് മൂന്ന് നാല് പ്രാവശ്യം വൃത്തിയായി കഴുകിയതിന് ശേഷം ഇതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് അടച്ചു വയ്ക്കാവുന്നതാണ്. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പച്ചരി എടുക്കാം. പച്ചരിയും ഉഴുന്നും എപ്പോഴും 2:1 എന്ന റേഷ്യോയിലാണ് എടുക്കേണ്ടത്. ഇങ്ങനെ കറക്റ്റായി അളന്നെടുക്കുമ്പോഴാണ് പെർഫെക്റ്റായ ദോശയും ഇഡലിയും തയ്യാറാക്കാൻ പറ്റുന്നത്. ഇതും മൂന്ന് നാല് പ്രാവശ്യം വൃത്തിയായി കഴുകിയതിന് ശേഷം ഇതിലേക്ക് നാല് കപ്പ് വെള്ളം ചേർത്ത് അടച്ചു വയ്ക്കണം. പച്ചരിയും ഉഴുന്നും 8 മുതൽ 10 മണിക്കൂർ വരെ കുതിരാനായി വയ്ക്കണം. 8 മണിക്കൂറിന് ശേഷം കുതിർത്ത് വച്ചിരിക്കുന്ന ഉഴുന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒന്നും കൂടെ ഇളക്കിയിട്ട് നന്നായി അരച്ചെടുക്കാം. ഉഴുന്ന് കുതിർത്ത് വെച്ചിരുന്ന അതേ വെള്ളം കൊണ്ട് അരയ്ക്കുമ്പോൾ ഇഡലിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടും. ഇനി ഈ അരച്ചെടുത്ത മാവ് കുറച്ച് വലിയ പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഇതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ അരിയും ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. ഉഴുന്ന് കുതിർത്ത് വെച്ച ബാക്കിയുള്ള വെള്ളം അരിക്ക് തൊട്ട് മുകളിൽ വരത്തക്ക വിധം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് അല്ലെങ്കിൽ ഒരു തവി ചോറ് ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഉഴുന്ന മാവ് അരച്ചു വച്ചിരിക്കുന്ന അതേ പാത്രത്തിലേക്ക് തന്നെ അരി അരച്ചതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് രണ്ടും കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ മാവ് അടച്ചു വയ്ക്കണം. ഇത് ഏകദേശം 8 മണിക്കൂർ വരെ അടച്ചു വയ്ക്കണം. മാവ് എടുത്ത് വെച്ചിരിക്കുന്ന പാത്രം തണുത്ത പ്രതലത്തിൽ വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. 8 മണിക്കൂറിന് ശേഷം മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഇനി ഈ മാവ് ഉപയോഗിച്ച് നമുക്ക് ദോശ ഉണ്ടാക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാനോ അല്ലെങ്കിൽ ഒരു ദോശക്കല്ലോ ഉപയോഗിച്ച് ദോശ ഉണ്ടാക്കാവുന്നതാണ്. ദോശക്കല്ലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ദോശ ഉണ്ടാക്കുന്നതിന് മുമ്പ് അതിൽ എണ്ണ തടവി കൊടുക്കണം. നല്ലെണ്ണ തടവുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു തവി ദോശമാവ് ഒഴിച്ചു കൊടുത്ത് ചെറുതായൊന്ന് പരത്താം. അല്പസമയം കഴിയുമ്പോൾ ഇത് തിരിച്ചിടണം. രണ്ടു വശവും വെന്ത് വന്നതിന് ശേഷം ഇത് സെർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ള മാവ് കൊണ്ട് ആവശ്യമുള്ളത്രയും ദോശ വീണ്ടും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഈ മാവ് ഉപയോഗിച്ച് ഇഡലി എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഇതിനായി ഒരു ഇഡലി തട്ടിലേക്ക് എണ്ണ തടവി കൊടുക്കണം. അതിനായി നല്ലെണ്ണ എടുക്കുന്നതായിരിക്കും നല്ലത്. എണ്ണ തടവിയതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒരപ്പച്ചമ്പിലേക്കോ ഇഡലി കുക്കറിലേക്കോ വെച്ചു കൊടുക്കാം. ഇത് അടച്ചു വെച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് 8 മുതൽ 10 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം തണുക്കാൻ അനുവദിക്കണം. ഇഡലി നന്നായി തണുത്ത് വന്നതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇത് ഇളക്കിയെടുക്കാം. നല്ല പഞ്ഞ് പോലെയുള്ള ഇഡലിയും ദോശയും തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുക.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.